മറിയാമ്മയുടെ നായകനായി മാറുന്നതിനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ പുതുപ്പള്ളിക്കാരുടെ ജനപ്രിയ നായകനായിരുന്നു ഉമ്മൻചാണ്ടി. രണ്ടാം തവണയും MLA ആയിരിക്കെ 1977 മെയ് 30-നാണ് കുഞ്ഞൂഞ്ഞ മറിയാമ്മയുടെ കൈപിടിക്കുന്നത്. തലേ ദിവസം പത്രത്തിൽ നൽകിയ പരസ്യം കണ്ടാണ് അടുത്തറിയാവുന്നവർ പോലും വിവാഹകാര്യം അറിയുന്നത്. വിവരമറിഞ്ഞ പല അടുപ്പക്കാരും കോട്ടയത്തേക്ക് എത്തുമ്പോഴേക്കും വിവാഹം കഴിഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ, മെയ് 30-ന് ഞാൻ വിവാഹിതനാവുകയാണ്. കരുവാറ്റ കുഴുത്താറ്റിൽ വീട്ടിൽ മറിയാമ്മയാണ് വധു. രാവിലെ 11 മണിക്ക് പാമ്പാടി മാർ കുര്യാക്കോസ് ദയറായിൽ വെച്ചാണ് വിവാഹം. നേരിട്ടോ കത്ത് മുഖേനയോ ആരെയും ക്ഷണിക്കുന്നില്ല. ദയവായി ഇതൊരറിയിപ്പായി കരുതുമല്ലോ. സ്നേഹപൂർവ്വം ഉമ്മൻചാണ്ടി എന്നായിരുന്നു ഉമ്മൻചാണ്ടി വിവാഹ തലേന്ന് നൽകിയ പത്രപരസ്യം. എല്ലാവരെയും നേരിട്ട് വിളിക്കാൻ സാധ്യമല്ലാത്തതിനാലാണ് ഞാൻ പത്രത്തിലൂടെ പരസ്യം നൽകിയതെന്നായിരുന്നു ഇതേക്കുറിച്ച് ഉമ്മൻചാണ്ടി തന്നെ പിന്നീട് പ്രതികരിച്ചത്. വിവാഹ വിരുന്നിനായി ആർക്കും ഭക്ഷണവും മറ്റും ക്രമീകരിച്ചിരുന്നില്ല. എല്ലാവർക്കും നൽകിയത് നാരങ്ങാ വെള്ളം മാത്രം. ഭക്ഷണം കഴിക്കാതെയും ഷേവ് ചെയ്യാതെയും എവിടെയും ഓടി അലഞ്ഞു നടന്നിരുന്ന ഉമ്മൻചാണ്ടി മുഷിയാത്ത വേഷം ധരിച്ചു തുടങ്ങിയത് വിവാഹാനന്തരമായിരുന്നുവെന്നും ചെറിയാൻ ഫിലിപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി തനിക്ക് പ്രേമലേഖനം നൽകിയതിനെക്കുറിച്ച് മറിയാമ്മയും ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹമുറപ്പിച്ചതിന് ശേഷമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ പ്രണയലേഖനം മറിയാമ്മയെ തേടിയെത്തുന്നത്. ആകാംക്ഷയോടെ കത്ത് തുറന്നു നോക്കിയപ്പോൾ 2 വരികൾ മാത്രമായിരുന്നു അതിലുണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്, പ്രാർത്ഥിക്കുമല്ലോ എന്നായിരുന്നു ആ വരികൾ. ദീർഘമായ പ്രേമലേഖനങ്ങൾ പിന്നീട് താനും അങ്ങോട്ട് അയച്ചിരുന്നുവെങ്കിലും പലപ്പോഴും ഒറ്റ വരിയിലായിരുന്നു മറുപടിയെന്നും മറിയാമ്മ ഓർത്തു. ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ നിന്നുള്ള 2ാമത്തെ തിരഞ്ഞെടുപ്പ് നേരിടുന്ന സമയത്ത് തന്നെ വിവാഹമുറപ്പിച്ചിരുന്നു. ഇതേക്കുറിച്ച് മറിയാമ്മ പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്: കടുത്ത മത്സരത്തിൽ എതിർ സ്ഥാനാർത്ഥി PC ചെറിയാനായിരുന്നു. നന്നായി പ്രാർത്ഥിക്കൂ എന്ന കസിന്റെ വാക്കുകൾ എന്നെ പേടിപ്പെടുത്തി. ഞാൻ കഠിനമായി പ്രാർത്ഥിച്ചു. പരാജയപ്പെട്ടാൽ കുറ്റം നവവധുവിന്റെ മേൽ വരരുത് എന്നായിരുന്നു. തിരക്കുകൊണ്ട് ഉറപ്പിച്ച ഏറെ നാളുകൾക്ക് ശേഷമായിരുന്നു വിവാഹം. കല്യാണം നടന്നേക്കില്ല എന്ന് ചിലർ അപ്പോഴേക്കും അടക്കം പറഞ്ഞു തുടങ്ങിയെങ്കിലും 1977 മെയ് 30-ന് ഇരുവരും ഒന്നിച്ചു.